Hi friends, ellavarkum nammude YouTube channel like swagatham. Nammal 8th class le basic science aanu padikkunnathu. Adinathu oru pudhiya class aanu. Oru pudhiya chapter nammal innu start cheyyanu. Appo ende classukal ningalku kramamayittu kittan vendite endanu cheyyendathu ennariyallo. Nammude playlist povu. Combined study nulla nammude ee channelinathu kerite playlist check cheyya. Adile njan moonu playlist create cheedittunde. 7th standard science, 7th standard social science, 8th standard science. Appo aa oru order nu kaanukayanengil ningalku അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ ഇല്ലാതെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കിട്ടും. ഓക്കെ, നമ്മുടെ സോഷ്യൽ സയൻസ് കംപ്ലീറ്റ് അല്ല, ഞാൻ സമയം കിട്ടുന്ന മുറയ്ക്ക് എന്നത് ആഡ് ചെയ്തേക്കാം. സയൻസിനാണ് നമുക്ക് കൂടുതൽ ആൾക്കാർ പറയുന്നത്, അതുകൊണ്ടാണ് സയൻസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. സോഷ്യൽ സയൻസും കുറച്ചുപേർ ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ അത് സമയം കിട്ടുന്ന മുറയ്ക്ക് അതിനകത്തേക്ക് ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ വീണ്ടെടുക്കാം വിളനിലങ്ങൾ എന്നുള്ളതാണ് നമ്മുടെ ചാപ്റ്റർ. എന്താന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് പഠിക്കുന്ന കാര്യം എന്താണെന്ന് ആദ്യം പറഞ്ഞുതരാം. കൃഷിരീതി, വിളനിലങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാവും കൃഷിരീതിയെ പറ്റിയിട്ടൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. പലതരത്തിലുള്ള കൃഷി, അതുപോലെ ശാസ്ത്രീയമായിട്ട് എന്തൊക്കെ നമുക്ക് ചെയ്യാം, കൃഷി നന്നാക്കാൻ വേണ്ടിയിട്ട് ശാസ്ത്രീയമായിട്ട് എന്ത് ചെയ്യാം, അതായത് നമ്മുടെ ഫുഡിനെ പറ്റിയിട്ടും അതിന് അതുമായിട്ട് ബന്ധപ്പെട്ട കൃഷി രീതികളെ പറ്റിയിട്ടൊക്കെയാണ് നമ്മൾ ഈ ചാപ്റ്ററിനകത്ത് പഠിക്കുന്നത്. പിന്നെ ഈ ചാപ്റ്ററിനകത്ത് ഒരുപാട് നിങ്ങൾ അന്വേഷിച്ച് ചെയ്യാനും അന്വേഷിച്ച് കണ്ടെത്തുക എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആക്ടിവിറ്റീസ് കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രമായിരിക്കും പ്രയോജനപ്പെടുന്നത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമാണ് ഈ ചാപ്റ്ററിനകത്ത് ഞാൻ എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാലോ. ആദ്യമേ പറയുന്നത് ഭക്ഷ്യ സുരക്ഷ എന്ത് എന്നാണ്. ഭക്ഷ്യ സുരക്ഷ എന്ന് പറഞ്ഞാൽ ഫുഡ് സെക്യൂരിറ്റിയാണ്. എന്താണ് ഫുഡ് സെക്യൂരിറ്റി എന്ന് പറയുന്നത്? നമ്മുടെ എല്ലാവർക്കും, നമ്മുടെ ഒരു സമൂഹം എടുത്തു കഴിഞ്ഞാൽ, ഒരു പ്രത്യേക സ്ഥലം എടുത്തു കഴിഞ്ഞാൽ, അവിടുത്തെ എല്ലാ ആൾക്കാർക്കും ആവശ്യത്തിന് ഭക്ഷണം ലഭിക്കുന്നുണ്ട്. പോഷകക്കുറവ് മൂലം അവിടെ ഒരു മരണമോ അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളോ അസുഖങ്ങളോ ഒന്നും ഉണ്ടാകുന്നില്ല. എല്ലാവർക്കും ആവശ്യത്തിനുള്ള, അവരുടെ ആവശ്യത്തിന് കണക്കായിട്ടുള്ള ഭക്ഷണം എല്ലാവർക്കും കിട്ടുന്നുണ്ട് എന്നുള്ളൊരു കണ്ടീഷനെ നമ്മൾ പറയുന്നതാണ് ഭക്ഷ്യ സുരക്ഷ അല്ലെങ്കിൽ ഫുഡ് സെക്യൂരിറ്റി. ഈ ഫുഡ് സെക്യൂരിറ്റി നമ്മൾ ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അതിന് നല്ല കൃഷി ചെയ്യണം, നല്ല ഭക്ഷണം ഉണ്ടാക്കിയെടുക്കണം, നമ്മുടെ കൃഷിയുടെ വിളവ് കൂട്ടണം, പെസ്റ്റ് ഉണ്ടാവാൻ പാടില്ല, അങ്ങനെ ഒരുപാട് ഒരുപാട് കണ്ടീഷൻസ് ഉണ്ടല്ലോ, അതിനെ പറ്റിയിട്ടൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. ഇനി നമ്മൾ പഠിക്കുന്നത് വളം തരുന്ന ജീവാണുക്കൾ, അതായത് നമ്മുടെ സൂക്ഷ്മജീവികൾ, ബാക്ടീരിയ മുതലായ സൂക്ഷ്മ ജീവികളെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ മണ്ണിൽ നമ്മുടെ സസ്യങ്ങൾ വളരാൻ വേണ്ടിയിട്ട് വളരെയധികം ആവശ്യമായ ഒരാളാണ് നൈട്രജൻ എന്ന് എല്ലാവർക്കും അറിയാം. ഈ നൈട്രജൻ, ഈ നൈട്രജനെ, അന്തരീക്ഷത്തിലുള്ള നൈട്രജനെ നേരിട്ട് ചെടികൾക്ക് വലിച്ചെടുക്കാനുള്ളൊരു കഴിവില്ല. നമ്മൾ 7th ക്ലാസ്സിൽ സയൻസിനകത്ത് ഇത് വളരെ വ്യക്തമായിട്ട് പഠിക്കുന്നുണ്ട്, ലെഗുമിനസ് പ്ലാന്റ്സ് എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ? കാണാത്ത ആൾക്കാർ അത് കാണുക, ഞാൻ പടമൊക്കെ ഇട്ടിട്ട് നന്നായിട്ടാണ് അത് പറഞ്ഞിട്ടുള്ളത്. കാണാത്ത ആൾക്കാരെ ഒന്ന് കാണാം. അപ്പോൾ മണ്ണിൽ നൈട്രജൻ്റെ അളവ് കൂട്ടുന്നതിനായിട്ട് നമ്മൾ അന്നേരം പഠിച്ചതാണ് ഇയാളിനെ റൈസോബിയം. റൈസോബിയം ഇനി ബാക്കിയുള്ള ആൾക്കാരെ പഠിക്കുന്നു അസറ്റോ ബാക്ടർ അസോസ്പൈറില്ലം. ഓക്കെ, അറിയാലോ ഇതൊക്കെ ബാക്ടീരിയസ് ആണ്, നൈട്രജൻ ഫിക്സ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ബാക്ടീരിയസ് ആണ്. റൈസോബിയം, അസറ്റോ ബാക്ടർ പിന്നെ അസോസ്പൈറില്ലം. ഇത് മൂന്നും എന്താണ്? ബാക്ടീരിയസ് ആണ്, നൈട്രജനെ ഫിക്സ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ബാക്ടീരിയസ് ആണ്. പിന്നെ അസോള എന്ന് പറയുന്ന ഒരു ജലസസ്യമുണ്ട്. അസോള, ഈ അസോള എന്ന് പറഞ്ഞ ജലസസ്യത്തെയും നമുക്ക് എന്ത് ചെയ്യാം, നൈട്രജൻ്റെ അളവ് കൂട്ടാനായിട്ട് ഉപയോഗിക്കാം. ഓക്കെ, ഇതിത്രയും നൈട്രജനുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണെന്നുള്ള കാര്യം ഒന്ന് ഓർമ്മിച്ച് വെച്ചിരുന്നാൽ മതിയാകും, വേറൊന്നും ഇവിടെ ആവശ്യമില്ല. ഇനി നമ്മൾ അടുത്തൊരു ടേം, ഒരു പദം ആണ് പഠിക്കുന്നത്, ഒരു സാങ്കേതിക പദമാണ് പഠിക്കുന്നത്. സംയോജിത കീട നിയന്ത്രണ മാർഗം, സംയോജിത കീട നിയന്ത്രണ മാർഗം, ഇൻ്റഗ്രേറ്റഡ് പെസ്റ്റ് മാനേജ്മെൻറ്റ്, IPM, ആ ഒരു ഫുൾ ഫോം അങ്ങ് പഠിച്ചു വെച്ചേക്കുക. ചിലപ്പോൾ നമുക്ക് ചോദിച്ചുകൂടായിക, നമുക്കൊന്നിനെയും ഒഴിവാക്കാനായിട്ട് പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ PSC നിലനിൽക്കുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാം ഒന്ന് പഠിക്കുക എന്നുള്ളതാണ് നമ്മുടെ മാർഗം. IPM, കൃഷിയുമായി ബന്ധപ്പെട്ട് IPM എന്ന പദം എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയണ്ടേ, ഇൻ്റഗ്രേറ്റഡ് പെസ്റ്റ് മാനേജ്മെൻ്റ് ആണ്. IPM, ഇൻ്റഗ്രേറ്റഡ് പെസ്റ്റ് മാനേജ്മെൻറ്റ്, സംയോജിത കീട നിയന്ത്രണ മാർഗം. അതായത് എന്താണ് കീട നിയന്ത്രണ മാർഗം? അതായത് കീടങ്ങളെ മുഴുവനെയും നമ്മൾ നശിപ്പിച്ച് കളയുക എന്നൊരു എന്ത് വിട്ടിട്ട്, ആ ഒരു എയിം വിട്ടിട്ട് കീടങ്ങളുടെ പെരുകൽ, അതിൻ്റെ വർധനവ് തടഞ്ഞു കഴിഞ്ഞാലും നമുക്ക് എന്ത് ചെയ്യാം, നല്ല കൃഷി, നല്ല വിളവ് എടുക്കാൻ പറ്റും. അത് വർദ്ധിക്കാതിരിക്കാനുള്ളൊരു മാർഗങ്ങൾ നമ്മൾ സ്വീകരിക്കുക. അതുപോലെ ആ കീടത്തിൻ്റെ എണ്ണത്തിനെ പരിമിതപ്പെടുത്തുക, മുഴുവനായിട്ട് കൊന്നെടുക്കുക എന്നുള്ളൊരു ചിന്ത വിട്ടിട്ട് ഈ ഒരു പരിപാടി ചെയ്യുന്നതിന് നമ്മൾ വിളിക്കുന്ന പേരാണ് സംയോജിത കീട നിയന്ത്രണ മാർഗം അല്ലെങ്കിൽ ഇൻ്റഗ്രേറ്റഡ് പെസ്റ്റ് മാനേജ്മെൻറ്റ്. ഓക്കെ,
ഇനി ടേംസ് മാത്രമാണ് വേണ്ടത്. ആ ടേംസ് മാത്രം പറയുന്നു, നോക്കിക്കോളൂ. എച്ച് ഇ ഐ എ, ഹൈ എക്സ്റ്റേണൽ ഇൻപുട്ട് അഗ്രികൾച്ചർ. ഹൈ എക്സ്റ്റേണൽ ഇൻപുട്ട് അഗ്രികൾച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാർഷിക ഉൽപ്പാദനം, അതായത് നമ്മുടെ ഫുഡിന്റെ ഉൽപ്പാദനം കൂടണമല്ലോ, കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ ഒരുപാട് നമ്മൾ യൂസ് ചെയ്തൊരു കുറച്ച് നാൾ മുന്നേ നമ്മൾ എന്ത് ചെയ്തു, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ പുറത്തുനിന്ന് വരുത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, അത് കൃഷി ചെയ്യുന്നു. അതുപോലെ വളങ്ങളും കീടനാശിനികളും നമ്മുടെ കൃഷി, നമ്മുടെ എന്താ പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് കെമിക്കലായിട്ടുള്ള പെസ്റ്റിസൈഡ്സും ഫെർട്ടിലൈസേഴ്സും ഒക്കെ നമ്മൾ ധാരാളമായിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങി. ഈ വിത്തും വളവും ഒക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതാണ് അല്ലേ, പുറമേ നിന്ന് കൃഷിയിടത്തിലേക്ക് വരുന്നതിന്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു രീതിയെ വിളിക്കുന്ന പേര് എച്ച് ഇ ഐ എ, അല്ലെങ്കിൽ ഹൈ എക്സ്റ്റേണൽ ഇൻപുട്ട് അഗ്രികൾച്ചർ. ഹൈ എക്സ്റ്റേണൽ ഇൻപുട്ട്, അതായത് എക്സ്റ്റേണൽ ഇൻപുട്ട് കൂടുതലാണ്, പുറത്തുനിന്ന് വരുന്ന ഇൻപുട്ട് കൂടുതലാണ്. ഹൈ എക്സ്റ്റേണൽ ഇൻപുട്ട് അഗ്രികൾച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് കൂടുതലായിട്ട് വരുത്തിയിട്ട് വളങ്ങളും അതുപോലെ പുതിയ പുതിയ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു കൃഷി രീതിയെ പറയുന്ന പേരാണ് എച്ച് ഇ ഐ എ, അല്ലെങ്കിൽ ഹൈ എക്സ്റ്റേണൽ ഇൻപുട്ട് അഗ്രികൾച്ചർ. ടേംസ് മനസ്സിലാക്കി വെച്ചിരുന്നാൽ മാത്രം മതിയാവും, ഇതൊന്നും കാണാതെ പഠിക്കണം എന്ന് തോന്നുന്നില്ല. ഇനി നമ്മൾ ഈ ഒരു രീതി നമുക്ക് നന്നായിട്ട് നമുക്ക് അഡോപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല, കാരണം ഒരുപാട് രാസവളങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിക്കഴിഞ്ഞാൽ അത് നമുക്ക് ഗുണത്തെക്കാളേറെ ദോഷമാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ പുറമേ നിന്നുള്ള വസ്തുക്കൾ കുറയ്ക്കണം എന്നുള്ളൊരു ചിന്തയിൽ നമ്മൾ ചെയ്യുന്ന അടുത്തൊരു രീതിയാണ് എന്ത്, ലേസ എന്ന് പറയുന്നത്. ലോ എക്സ്റ്റേണൽ ഇൻപുട്ട് സസ്റ്റൈനബിൾ അഗ്രികൾച്ചർ, മനസ്സിലായല്ലോ. മറ്റേത് ഹൈ എക്സ്റ്റേണൽ ഇൻപുട്ട് ആയിരുന്നു, ഇത് ശരിയാവില്ല എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഉപയോഗം പരമാവധി കുറച്ചിട്ട്, നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് എങ്കിലും പരമാവധി കുറച്ചുകൊണ്ടുള്ള കൃഷി രീതിയാണ് ലേസ എന്ന് പറയുന്നത്, ലോ എക്സ്റ്റേണൽ ഇൻപുട്ട് സസ്റ്റൈനബിൾ അഗ്രികൾച്ചർ. ഓക്കെ, ഇനി അടുത്ത ഒരു രീതിയാണ് നെയ്സ എന്ന് പറയുന്നത്. നെയ്സ, അതായത് നമ്മൾ പുറമേ നിന്ന് ഒന്നും വേണ്ട, പുറമേ നിന്നുള്ള കാര്യങ്ങളൊന്നും വേണ്ട, ഒന്നിന്റെ അവശിഷ്ടം മറ്റൊന്നിന് വളമാകുന്ന ആ ഒരു രീതി. അതായത് സ്വയം പര്യാപ്തമായിട്ട് ഒരു ചെടി നശിച്ച് അതിന്റെ വളം കൊണ്ട് നമുക്ക് വേറൊരു സാധനത്തിന് നന്നായിട്ട് അതിന്റെ ആ ഒരു വേസ്റ്റ് കൊണ്ട് അതൊരു വളമായി മാറി അകത്തുനിന്നുള്ള കാര്യങ്ങൾ മാത്രം എടുത്തുകൊണ്ട് ചെയ്യുന്ന കൃഷി രീതിയാണ് നെയ്സ എന്ന് പറയുന്നത്. നോ എക്സ്റ്റേണൽ ഇൻപുട്ട് സസ്റ്റൈനബിൾ അഗ്രികൾച്ചർ, നോ എക്സ്റ്റേണൽ ഇൻപുട്ട് സസ്റ്റൈനബിൾ അഗ്രികൾച്ചർ എന്ന് വിളിക്കുന്നു. ക്ലിയർ ആണല്ലോ. ഇനി നമ്മൾ പലതരം കൃഷി രീതികളെ പറ്റി പഠിക്കുകയാണ്. കന്നുകാലി പരിപാലനം എല്ലാവർക്കും അറിയുന്നതാണ്, കന്നുകാലികളെ പാലിനും മാംസത്തിനും പിന്നെ ആവശ്യങ്ങൾക്ക്, നിലം ഉഴാനും അങ്ങനെയൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പഠിക്കാനുള്ള ഇമ്പോർട്ടന്റ് കാര്യങ്ങൾ. പ്രധാനപ്പെട്ട കന്നുകാലി ഇനങ്ങൾ ഏതൊക്കെയാണെന്നാണ്, പശുവിന്റെ ഇനങ്ങൾ ഏതൊക്കെയാണ് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. കുറെയൊക്കെ ജേഴ്സി അറിയാം, ഹോൾസ്റ്റീൻ ഫ്രീഷ്യൻ, വെച്ചൂർ. ജേഴ്സിയും വെച്ചൂറും നല്ലോണം അറിയുന്നതായിരിക്കും. ഹോൾസ്റ്റീൻ ഫ്രീഷ്യൻ അതുകൂടെ ആലോചിച്ചിരിക്കുക, പശുവിന്റെ ഇനങ്ങളാണ്. എരുമയുടെ ഇനങ്ങൾ ഏതൊക്കെയാണ്, മുറ, നീലിരവി, ബദാവരി. ഇതൊക്കെ ആരുടെ ഇനങ്ങളാണ്, എരുമയുടെ ഇനങ്ങളാണ്. ആട്, തലശ്ശേരി, ജമുനാപാരി, ബോയർ. ജമുനാപാരിയൊക്കെ നമുക്ക് നന്നായിട്ട് അറിയുന്ന ആളാണല്ലേ. അപ്പോൾ ഒന്നുകൂടി പറയാം, പശുവിന്റെ ഇനങ്ങൾ ഏതൊക്കെയാണ്, ജേഴ്സി, ഹോൾസ്റ്റീൻ ഫ്രീഷ്യൻ, വെച്ചൂർ. എരുമയുടെ ആണെങ്കിലോ മുറ, നീലിരവി, ബദാവരി. ആട്, തലശ്ശേരി, ജമുനാപാരി, ബോയർ. ഓക്കെ അല്ലേ. ഈ പേരുകൾ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക എന്നുള്ളത് മാത്രമാണോ ഉള്ളത്, വേറെ മാർഗമൊന്നുമില്ല, റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക. ഓക്കെ. ഇനി പക്ഷിപരിപാലനം, നമ്മുടെ ആട്, സോറി ആടല്ല, പക്ഷിപരിപാലനം എന്ന് പറയുമ്പോൾ കോഴി, താറാവ് അങ്ങനത്തെ ആളുകളെ നമ്മൾ വളർത്തുന്നതാണ് പക്ഷിപരിപാലനം. മുട്ടയ്ക്ക് വേണ്ടിയിട്ട് പിന്നെ മാംസത്തിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ പക്ഷീനെ വളർത്തുന്നുണ്ട്. കോഴിയുടെ ഇനങ്ങൾ ഏതൊക്കെയാണ്, അതുല്യ, ഗ്രാമലക്ഷ്മി, വൈറ്റ് ലഗോൺ. അതുല്യ, ഗ്രാമലക്ഷ്മി, വൈറ്റ് ലഗോൺ എന്നൊക്കെ അറിയപ്പെടുന്നത് കോഴിയുടെ ഇനങ്ങളാണ്. ഓക്കെ, ഹെൻ ആണ്. ഇനി താറാവ്, ഡക്കിന്റെ ഇനങ്ങൾ ഏതൊക്കെയാണ്, മസ്കവി, ചാര, ചെമ്പല്ലി. മസ്കവി, ചാര, ചെമ്പല്ലി എന്നറിയപ്പെടുന്നത് താറാവാണ്. കാടയില്ലേ, കാട അറിയാലോ, കാടക്കോഴി എന്ന് പറയുന്നത്. ഈ കാടയുടെ ഇനങ്ങൾ ഏതൊക്കെയാണ്, ജപ്പാനീസ്, ബോബ് വൈറ്റ്. ജപ്പാനീസും ബോബ് വൈറ്റ് എന്ന് പറയുന്നതും കാടയുടെ ഇനങ്ങളാണ്. ഓക്കെ ആണല്ലോ. കോഴിയുടെ ഇനങ്ങൾ അതുല്യ, ഗ്രാമലക്ഷ്മി, വൈറ്റ് ലഗോൺ, താറാവ്, മസ്കവി, ചാര, ചെമ്പല്ലി, കാട, ജപ്പാനീസ്, ബോബ് വൈറ്റ്. ഓക്കെ. ഇനി എന്താണ് സെറികൾച്ചർ? സെറികൾച്ചർ എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും അല്ലേ. പട്ടുനൂൽ, പട്ടുനൂലാണ് സെറികൾച്ചർ. പട്ടുനൂൽ കൃഷിനെ വിളിക്കുന്ന പേരാണ് സെറികൾച്ചർ എന്ന് പറയുന്നത്. പട്ടുനൂൽ പുഴുക്കളെ നമ്മൾ വളർത്തുന്നതിനെ വിളിക്കുന്ന പേരാണ് സെറികൾച്ചർ. പട്ടുനൂൽ എവിടുന്നാണ് ഉണ്ടാകുന്നത്? പട്ടുനൂൽ ശലഭത്തിന്റെ ലാർവയിൽ നിന്നാണ്. പട്ടുനൂൽ ശലഭത്തിന്റെ ലാർവയിൽ നിന്ന് അതിന്റെ ഒരു പ്രത്യേക ഗ്രന്ഥികളിൽ നിന്ന്, ഗ്ലാൻസിൽ നിന്ന് വരുന്നതാണ് നമ്മുടെ പട്ടുനൂൽ എന്ന് പറയുന്നത്. പലതരത്തിലുള്ള പട്ടുനൂൽ പുഴുക്കളുണ്ട്. മൾബറി പട്ടുനൂൽ പുഴു,
ടസർ പട്ടുനൂൽ പുഴു, മുഖ പട്ടുനൂൽ പുഴു എന്നിവയാണ് മുഖ്യമായിട്ടുള്ള പട്ടുനൂൽ പുഴുവിന്റെ ഇനങ്ങൾ. അപ്പോൾ സെറികൾച്ചർ എന്ന് പറയുമ്പോൾ പട്ടുനൂൽ കൃഷിയാണ് എന്നാലോചിക്കുക. നൂല്, പട്ടുനൂൽ ഉൽപാദനമാണ് സെറികൾച്ചർ. പട്ടുനൂൽ പുഴുക്കളുടെ വളർത്തുന്നതിനെ വിളിക്കുന്ന പേരാണ് സെറികൾച്ചർ. പിസി കൾച്ചർ എന്ന് പറഞ്ഞാൽ എന്താണ് പിസി കൾച്ചർ? പിസസ് എന്ന് പറയുമ്പോൾ മീനുകളാണ്, ഫിഷാണ്. പിസി കൾച്ചർ എന്ന് പറഞ്ഞാൽ ഫിഷാണ്. നമ്മുടെ ജലാശയങ്ങളിലും അതുപോലെ കൃത്രിമമായിട്ടുള്ള ടാങ്കിലും വയലിലും ഒക്കെ ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ മത്സ്യത്തിനെ വളർത്തുന്നതിനെ വിളിക്കുന്ന പേരാണ് പിസി കൾച്ചർ. നമ്മൾ ഭക്ഷ്യ ആവശ്യത്തിനായിട്ട് എന്തിനെയൊക്കെ ഉപയോഗിക്കാം? കരിമീൻ, രോഹു, കട്ട്ല ഇതിനെയൊക്കെ ഭക്ഷ്യ ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കുന്നതാണ് കരിമീൻ, രോഹു, കട്ട്ല. അലങ്കാരത്തിനായിട്ട് എന്തിനെയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്? ഗോൾഡ് ഫിഷ്, ഗപ്പി ഇതിനെയൊക്കെ നമ്മൾ അലങ്കാര മത്സ്യങ്ങളായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. മുഖ്യ ചെമ്മീൻ ഇനങ്ങളാണ് ഏതൊക്കെ? നാരൻ കാര എന്നൊക്കെ അറിയപ്പെടുന്നത് ചെമ്മീൻ ഇനങ്ങളാണ്. പിസി കൾച്ചർ എന്നറിയപ്പെട്ട് കഴിഞ്ഞാൽ ഫിഷ് വളർത്തുന്നതാണെന്ന് ആലോചിക്കുക. ദെൻ ഫ്ലോറി കൾച്ചർ എന്ന് പറഞ്ഞാൽ എന്താ? ഫ്ലവർ എന്ന് പറഞ്ഞാൽ ഫ്ലവർ തന്നെയാണ്, പൂക്കളുടെ. പൂക്കൾ വ്യാവസായിക ആവശ്യത്തിന് വേണ്ടിയിട്ട്, കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള ആവശ്യത്തിന് വേണ്ടി പൂക്കളെ വളർത്തുന്നതിനെ വിളിക്കുന്ന പേരാണ് ഫ്ലോറി കൾച്ചർ. മുല്ല, ചെണ്ടുമല്ലി, ജമന്തി, റോസ്, ഓർക്കിഡ്, ആന്തൂറിയം ഇത്രയും നന്നായിട്ട് വിൽക്കാൻ, അതായത് നമ്മൾക്ക് വിപണന സാധ്യത കൂടുതലുള്ള പൂക്കളാണ് മുല്ല, ചെണ്ടുമല്ലി, ജമന്തി, റോസ്, ഓർക്കിഡ്, ആന്തൂറിയം മുതലായവ. എപ്പികൾച്ചർ എന്ന് പറഞ്ഞാൽ തേനീച്ചയാണ്. തേനീച്ച, ഹണി ബീ, തേനീച്ചയെ വളർത്തുന്നതിനാണ് നമ്മൾ എപ്പികൾച്ചർ എന്ന് പറയുന്നത്. ശാസ്ത്രീയമായ തേനീച്ച വളർത്തൽ, തേനിന്റെ ഔഷധ ഗുണങ്ങളെ പറ്റിയിട്ടും ബാക്കി പോഷകം അതിനെപ്പറ്റി നമ്മൾ പറയേണ്ട ആവശ്യമില്ല, വളരെ കൂടുതലാണ് എല്ലാവർക്കും അറിയാം. തേനീച്ചകളെ നമ്മൾ സാധാരണ വളർത്തുന്ന തേനീച്ചകളുടെ എന്താണ് ഇനങ്ങൾ ഏതൊക്കെയാണ്? കോലൻ മെല്ലിഫറ ഞൊടിയൻ എന്നറിയപ്പെടുന്നതൊക്കെ തേനീച്ചയുടെ ഇനങ്ങളാണ്. ക്യൂണി കൾച്ചർ റാബിറ്റ് ആണ്. മുയലുകളെ ശാസ്ത്രീയമായിട്ട് വളർത്തുന്ന രീതിയെ വിളിക്കുന്ന പേരാണ് ക്യൂണി കൾച്ചർ. മാംസത്തിനും പിന്നെ അലങ്കാരത്തിനുമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ആൾക്കാർ ഗ്രേ ജയന്റ്, വൈറ്റ് ജയന്റ് എന്നറിയപ്പെടുന്നു. മാംസത്തിന് അലങ്കാരത്തിനായിട്ട് ഉപയോഗിക്കുന്ന ആരൊക്കെയാണ്? ഗ്രേ ജയന്റ്, വൈറ്റ് ജയന്റ്. ഇതൊക്കെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റാബിറ്റ് ആണെന്ന് പറയണം, അതാണ് പഠിക്കാനുള്ളത്. ഇനി നമ്മൾ രോമത്തിന് വേണ്ടി വളർത്തുന്ന മുയലിനമാണ് അങ്കോറ. അങ്കോറ എന്ന് പറഞ്ഞാൽ രോമത്തിന് വേണ്ടിയിട്ട് വളർത്തുന്ന മുയലിന്റെ ഇനമാണ്. ഓക്കെ, അങ്കോറ. ഇനി മഷ്റൂം കൾച്ചർ എന്താണ്? മഷ്റൂം അറിയാലോ, കൂൺ കൃഷിയാണ് മഷ്റൂം കൾച്ചർ. പാൽക്കൂൺ, ചിപ്പിക്കൂൺ മുതലായവയാണ് നമ്മൾ സാധാരണയായിട്ട് കൃഷി ചെയ്യുന്ന കൂണിന്റെ ഇനങ്ങൾ. ഹോർട്ടിക്കൾച്ചർ എന്താ? എല്ലാവർക്കും അറിയുന്നതാണ് ഹോർട്ടിക്കൾച്ചർ. പഴങ്ങൾ, പഴവും പച്ചക്കറിയൊക്കെ നമ്മൾ ശാസ്ത്രീയമായിട്ട് കൃഷി ചെയ്യുന്നതിനാണ് ഹോർട്ടിക്കൾച്ചർ എന്ന് പറയുന്നത്. നമ്മൾ നാടൻ പഴങ്ങളാവാം, നാടൻ പഴങ്ങൾ കൂടാതെ നമ്മൾ അന്യദേശ വിദേശത്തു നിന്ന് വരുന്ന പഴങ്ങൾ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ സാധാരണയായിട്ട്. ലിച്ചി, റംബൂട്ടാൻ, ഡ്യൂറിയാൻ എല്ലാവർക്കും അറിയുന്നതാണ് ഇതൊക്കെ. ലിച്ചി, റംബൂട്ടാൻ, ഡ്യൂറിയാൻ ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെ വിദേശ ഇനം പഴങ്ങളാണ്. പിന്നെ ലാസ്റ്റ് വൺ, ഔഷധ സസ്യ കൃഷിയാണ്. ഇത് ഇമ്പോർട്ടൻ്റ് അല്ല, ഇതിന്റെ പേരൊന്നും പറയുന്നില്ല. ഔഷധ സസ്യങ്ങൾ, അതായത് ആയുർവേദത്തിന്റെ പ്രചാരം നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ട്. അതുകൊണ്ട് ആയുർവേദത്തിൽ മെയിനായിട്ട് നമ്മൾ ഔഷധ സസ്യങ്ങളെയാണ് ആശ്രയിക്കുന്നത്. അതുപോലെ എന്തൊക്കെയാണ്? തുളസി, കറ്റാർ വാഴ, വേപ്പ്, ആടലോടകം, കുറുന്തോട്ടി, കൂവളം, രാമച്ചം, കൊടുവേലി, ഇതൊക്കെ ഔഷധ സസ്യ കൃഷിക്കകത്ത് വരുന്ന ആൾക്കാരാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ ഇത് വീഡിയോ റിപ്പീറ്റ് ചെയ്ത് കാണുക, ആ പേരുകളൊക്കെ ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. എഴുതി വയ്ക്കാൻ പറ്റുമെങ്കിൽ എഴുതി വയ്ക്കുക, അല്ലെങ്കിൽ വീഡിയോ മനസ്സിലാക്കി നമ്മൾ ഒരു പ്രാവശ്യം കാണുമ്പോഴത്തേക്ക് പിന്നെ ടെക്സ്റ്റ് ബുക്ക് വായിച്ചാലും നമുക്കൊരു നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. നമ്മൾ ആരും പറഞ്ഞുതരാതെ ടെക്സ്റ്റ് ബുക്ക് മാത്രം വായിച്ച് വായിച്ച് പഠിക്കുന്നതിനേക്കാളും ഇതുകൂടെ കേട്ട് പഠിക്കുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആവും. എഴുതി വയ്ക്കാൻ പറ്റുമെങ്കിൽ എഴുതി വയ്ക്കുക, അല്ലെങ്കിൽ വീഡിയോ റിപ്പീറ്റ് ചെയ്ത് കാണുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു നമ്മുടെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾ മാക്സിമം നമ്മുടെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, താങ്ക് യു ഫോർ വാച്ചിങ്.